സ്ത്രീകളുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് വേവിച്ച് കഴിച്ച ലൈലയ്ക്ക് ജാമ്യമില്ല. ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിൽ മൂന്നാം പ്രതി ലൈല വീണ്ടും അഴിക്കുള്ളിൽ തന്നെ. കേരളത്തിൽ ഞെട്ടിച്ച ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിൽ മൂന്നാം പ്രതി ലൈലയുടെ ജാമ്യം തള്ളിയിരിക്കുകയാണ് കോടതി. തുടർന്ന് ലൈലയ്ക്ക് നേരെ ഹൈക്കോടതി പോലും ആഞ്ഞടിച്ചു. ഐശ്വര്യവും സമ്പത്തും വന്നുചേരാനായി രണ്ട് സ്ത്രീകളെ കൊന്നു, അവരുടെ നഗ്നചിത്രം പകർത്തി. ഈ സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ ലക്ഷങ്ങൾ വരുന്ന വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു, ബാക്കി പാകം ചെയ്തുമൊക്കെ കഴിച്ചു. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ക്രൂരത നടത്തിയ മൂന്നാം പ്രതി ലൈലയെ ജയിലിൽ നിന്ന് പുറത്തുവിട്ടാൽ തകരുന്നത് സമൂഹത്തിന്റെ മനസ്സമാധാനമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇലന്തൂർ നരബലി കേസിലെ ഗൂഢാലോചനയിലും കൃത്യനിർവഹണത്തിലും ലൈലയ്ക്ക് പ്രഥമ ദൃഷ്ടിയ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയതോടെയാണ് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ജസ്റ്റ് സോഫി തോമസ് ആണ് ലൈലയെ മനുഷ്യർ എന്നുപോലും വിളിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയത്. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ക്രൂരതയാണ് ഇവർ നടത്തിയതെന്നും മനുഷ്യ സമൂഹത്തിന് തന്നെ ഇത് അപമാനമാണെന്നും ചൂണ്ടിക്കാണിച്ചത്. കുറ്റാരോപണം തെളിഞ്ഞു കഴിഞ്ഞാൽ സംസ്കാര സമ്പന്നമായ സമ്പൂർണ്ണ സാക്ഷരതയുള്ള ദൈവത്തിന്റെ സ്വന്തം രാജ്യത്തിനേൽക്കുന്ന കനത്ത പ്രഹരമായിരിക്കും ഇതെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. നരബലി ലക്ഷ്യമിട്ട് കാലടി സ്വദേശി റോസലിയെ തട്ടിക്കൊണ്ടുപോയി പത്തനംതിട്ട ഇലന്തൂരിലെ ബഗൽ സിംഗിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പെരുമ്പാവൂർ സ്വദേശി മുഹമ്മദ് ഷാഫി, ലൈലയുടെ ഭർത്താവ് ഭഗവത് സിംഗ് എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾ. പ്രതിയെ ജാമ്യത്തിൽ വിടുന്നത് സമൂഹത്തിന്റെ സമാധാനം തകർക്കുമെന്നാണ് കോടതി കണ്ടെത്തിയത്. ഇവരുടെ സാന്നിധ്യം തന്നെ ഭീതി പടർത്തുമെന്നും കോടതി വ്യക്തമാക്കി. ഇവരെ മനുഷ്യരെന്നുപോലും വിളിക്കാൻ കഴിയില്ല, ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശമായിരിക്കും എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. കേസ് ഡയറിയടക്കം കോടതി പരിശോധിച്ചു. റോസ്ലി മരിക്കുന്നതിന് മുൻപ് നഗ്നചിത്രം ഫോണിൽ പകർത്തിയതും തുടർന്ന് ഇരയുടെ ശരീരഭാഗങ്ങൾ പാകം ചെയ്തത് ലൈലയാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ലൈലയുടെ പങ്ക് വ്യക്തമാകുന്ന മൊബൈൽ ചാറ്റുകളടക്കം കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ലൈല പുറത്തിറങ്ങുന്നത് സമൂഹ മനസാക്ഷിയെ തന്നെ സമാധാനം തകർക്കുന്ന തരത്തിലാകുമെന്ന് കണ്ടെത്തിയതോടെ ജാമ്യം നിഷേധിച്ചത്. അതേസമയം ഇലന്തൂർ ഇരട്ട നരബലി കേസിലെ രണ്ടാമത്തെ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചപ്പോൾ കോടതി പോലും ഞെട്ടിപ്പോയിരുന്നു. മനുഷ്യ മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു ഇലന്തൂരിലെ ഇരട്ട നരബലി. ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് പോലീസിൽ നൽകിയ കുറ്റപത്രത്തിൽ തന്നെ പറയുന്നതും. കാലടി സ്വദേശി റോസിലെ പ്രതികൾ നരബലി നടത്തിയത് എങ്ങനെയാണ് എന്ന് ഈ കുറ്റപത്രത്തിൽ വായിച്ചത് കേട്ടാണ് കോടതി പോലും ഞെട്ടിയത്. റോസിലിയെ കൊലപ്പെടുത്തുന്നതിന് പുറമെ കൂട്ടബലാത്സംഗം, മൃതദേഹത്തിനോടുള്ള അനാദരവ്, മോഷണം, തെളിവ് നശിപ്പിക്കൽ, മനുഷ്യക്കടത്തൽ എന്നീ കുറ്റങ്ങളടക്കം ചുമത്തിയിരുന്നു. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കുറ്റകൃത്യം നടന്ന 89-ാം ദിവസമാണ് കുറ്റപത്രം പോലും സമർപ്പിച്ചത്. ഇലന്തൂരിലെ ഭഗവത് സിംഗിന്റെ വീട്ടിൽ റോസിലിയെ എത്തിച്ച് കൊലപ്പെടുത്തി, തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് വേവിച്ച് കഴിച്ചു എന്നതാണ് കേസ്. 200-ലധികം സാക്ഷിമൊഴികൾ ഉണ്ടായിരുന്നു. 60-ഓളം മഹസറുകൾ, 130-ലധികം രേഖകൾ, 50-ഓളം തൊണ്ടി മുതലുകൾ എന്നിവയും അന്വേഷണ സംഘം സമർപ്പിച്ചിരുന്നു. ഇരട്ട നരബലിയിൽ ആദ്യ കൊലപാതകമായിരുന്നു റോസിലിയുടേത്. രണ്ടാമത്തേത് തമിഴ് സ്ത്രീയായ പത്മയുടേതായിരുന്നു. പത്മയെ കാണാതായെന്ന ബന്ധുക്കളുടെ പരാതിയിലാണ് നരബലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ഈ സംഭവത്തിൽ ഷാഫിയാണ് കേസിലെ ഒന്നാം പ്രതി. ഇലന്തൂരിലെ ഭഗവത് സിംഗ്, ഇയാളുടെ ഭാര്യ ലൈല എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. കൊലപാതകം, ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ, കവർച്ച തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയതും. 2022 ജൂൺ ആദ്യ ആഴ്ചയിലും സെപ്റ്റംബർ അവസാന ആഴ്ചയിലുമായിട്ടായിരുന്നു റോസിലിയുടെയും പത്മയുടെയും കൊലപാതകങ്ങൾ നടന്നത്. റോസിലിയുടെ മൃതദേഹങ്ങൾ സംഭവത്തിന് പിന്നാലെ രണ്ട് ദിവസത്തിന് ശേഷമാണ് വിട്ടു നൽകിയതും. 56 കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച നിലയിലായിരുന്നു പത്മയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തുന്നത്. ഇലന്തൂർ സ്വദേശിയ വൈദ്യൻ ഭഗവത് സിംഗ്, ഭാര്യ ലൈല, പെരുമ്പാവൂർ സ്വദേശിയ മുഹമ്മദ് ഷാഫി എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. കൊല്ലപ്പെട്ട സ്ത്രീകളെ ഐശ്വര്യവും സമ്പത്തും ലഭ്യമാകുമെന്ന് വിശ്വസിപ്പിച്ച് ഇവർ പെരുമ്പാവൂരിലെ ഏജന്റിന്റെ സഹായത്തോടെ തിരുവല്ലയിലെത്തിച്ചു. തുടർന്ന് അവിടെ വെച്ചാണ് ബലി നൽകിയത്. സംഭവത്തിലെ പ്രധാന സൂത്രധാരൻ മുഹമ്മദ് ഷാഫിയായിരുന്നു. ഐശ്വര്യ സമ്പത്തുമൊക്കെ ലഭിക്കുമെന്ന് ഇയാളാണ് ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയുമൊക്കെ വിശ്വസിപ്പിച്ച് നരബലി നടത്തിയത്. ഇതിന് പിന്നാലെ ഈ സ്ത്രീകളുടെ മാംസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. നരബലിക്ക് ശേഷം മനുഷ്യ മാംസം അറുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത് വിൽക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് ഭഗവത് സിംഗും ലൈലയും മൊഴി നൽകിയത്. മനുഷ്യ മാംസം വിറ്റാൽ ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ് ഇരുവരെയും പറ്റിച്ചത് ഷാഫിയായിരുന്നു. കടം വാങ്ങിയ പണം ഭഗവത് സിംഗ് തിരിച്ചു ചോദിച്ചപ്പോൾ ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കൂടിയാണ് നരബലി ഷാഫി ആസൂത്രണം ചെയ്തത്. റോസിലിയെ ജൂൺ 8-നും പത്മയെ സെപ്റ്റംബർ 26-നുമാണ് കൊലപ്പെടുത്തിയത്. അതേസമയം 2022 ഒക്ടോബർ 11-നാണ് നരബലി വിവരം പുറത്തറിയുന്നത്. മൃതദേഹ അവശിഷ്ടങ്ങൾക്കായി തിരച്ചിൽ നടത്തുന്ന സമയത്ത് മറ്റു രണ്ട് കുഴികളെപ്പറ്റി പോലീസിന് സൂചന നൽകിയത് പ്രദേശവാസികളായിരുന്നു. സ്ഥലത്തെത്തിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം
ഇക്കാര്യം അറിയിച്ചു. പത്മയുടെയും റോസലിയുടെയും തിരോധാന കേസുകൾ മാത്രമായിരുന്നു നിലവിൽ പോലീസ് അന്വേഷിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെയാണ് ഇവ പരിശോധിക്കുകയും മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തത്. നിലവിൽ കൊലപാതകത്തിന്റെ വിവരങ്ങളെല്ലാം തന്നെ പുറം ലോകം അറിയുന്നത്. ഇരട്ട നരബലിയാണ് ഇവർ ഇലന്തൂരിൽ നടത്തിയതും ഈ സംഭവത്തിലാണ് ഇപ്പോൾ ജാമ്യ ഹർജി ആവശ്യപ്പെട്ടുകൊണ്ട് ലൈല രംഗത്തെത്തുന്നത്. എന്നാൽ ലൈലയെ പുറത്തിറക്കുന്നത് സമാധാനം തകർത്ത് കളയുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ ജാമ്യ ഹർജി ലൈലയുടേത് തള്ളിയിരിക്കുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.